വീട്ടിനകത്ത് ഇരിക്കാൻ വയ്യടാ. ഓരോ മുറിയിലോട്ട് കയറുമ്പോഴും അവിടേക്ക് എന്റെ രാഖി മോളുണ്ടെന്ന് തോന്നിപ്പോവുക. മരിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ മാത്രമല്ല, എല്ലാവരുടെ അവസ്ഥ അത് തന്നെയാ. അവളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും ഇപ്പം നിന്റെ മരണം. അതെ, ആ ആത്മാവ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും എല്ലാം ചെയ്തിട്ടും പിന്നിൽ നിന്ന് ചിരിക്കുന്നവന്റെ ദയനീയമായ അന്ത്യം. ആരാടാ ചെയ്തത്? തെളിവുകളോടെ നിന്നെ അകത്താക്കിയിട്ടും ഇനി ആരുടെ തലയിലേക്കാ നിനക്ക് അതിന്റെ ഉത്തരവാദിത്തം കെട്ടിവെക്കേണ്ടത്? ചതിച്ചത് നിന്റെ ചേച്ചിയാ. യഥാർത്ഥ വില്ലനെ എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവരണം നാളുകൾക്ക് മുന്നേ ഞാൻ പറഞ്ഞതാ, എന്നിട്ട് അയാൾ കേട്ടില്ല. അവളെ പറ്റി നീ ഒന്നും പറയണ്ട. അവളിപ്പോ നിന്നെ ന്യായീകരിക്കാനും നിരപരാധികളെ പ്രതിയാക്കാനും ശ്രമിക്കുന്നുണ്ട്. അതൊന്നും ഇനി ആരും വിശ്വസിക്കാനും പോകുന്നില്ല. ഇങ്ങനൊരു തീരാവേദന നീ ഞങ്ങൾക്ക് തന്നപ്പോ കൂടെ നിന്ന് ആശ്വാസ വാക്കുകൾ പറയാൻ ശരത്തേട്ടനെ പോലെ ഒരാളുണ്ടായത് ഭാഗ്യമെന്ന് കരുതുന്നവനാ ഞാൻ. അങ്ങനെയുള്ള ആളെ നീയും എന്റെ ചേച്ചി എന്ന് പറയുന്ന നന്മയില്ലാത്ത അവളും എത്ര ദുഷിച്ചാലും അത് ഞാൻ ചെവിക്കൊള്ളത്തില്ലടാ. അറിയാം, ചില ആൾക്കാരുണ്ട് സുകുമാരക്കുറുപ്പിനെ പോലെ, ഒരിക്കലും അവരെ പോലീസിന് പിടിക്കാനും പറ്റില്ല, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും പറ്റില്ല. അതിലും ഭീകരണ വീട്ടിൽ ഇഴഞ്ഞു നടക്കുന്ന നന്ദന്റെ അളിയൻ. അതൊരു പക്ഷേ മരിക്കുന്നതിന് മുമ്പേ രാഖി അറിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ ആ കുട്ടി ജീവിച്ചിരുന്ന അവന്റെ മരണം ഉറപ്പാ നന്ദന്റെ കൈകൊണ്ട്. അതുകൊണ്ട് അവൻ ചെയ്യേണ്ടത് ചെയ്തു. നീ എനിക്കൊരു അത്ഭുതമാണ്. ഇത്രയൊക്കെ ആയിട്ടും നീ പിടിച്ചെടുത്തേനെ നിൽക്കുവാണല്ലോ. ശരത്തേട്ടനെ ശത്രുവായി കണ്ടിട്ട് ഇനി നിനക്കുണ്ടാവാൻ പോകുന്ന വിധി ആ പാവത്തിന് കൊടുക്കണം അല്ലേ? ഇല്ലടാ, എന്റെ മനസ്സിൽ ഒരു പ്രതിയേ ഉള്ളൂ. റിമാൻഡിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിറങ്ങിയ ശേഷം നല്ലൊരു വക്കീലിനേക്ക് വെച്ച് നീ ഈ കേസ് ജയിച്ചാലും നീ എന്റെ മുന്നിൽ നിരപരാധിയാവില്ല. കോടതി വെറുതെ വിടുന്ന നിന്നെ ഞാൻ ജീവിക്കാനും സമ്മതിക്കത്തില്ല. തന്നോട് എന്തു പറയണമെന്ന് എനിക്കറിയില്ല. എന്നെ കൊന്നോ? പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം അതുപോലെ മറ്റൊരു വിധി നന്ദൻ നടപ്പിലാക്കേണ്ടി വരും. അന്ന് മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഈ ജയിലിനകത്ത് പരിചയമുള്ള ഏതെങ്കിലും ക്രിമിനൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിന്റെ ശരീരം ഉടച്ചു വരാൻ ഞാൻ പറഞ്ഞേനെ. പിന്നെ പുറത്തു വരുമ്പോ ഞാനുണ്ടല്ലോ. കുത്തേറ്റ് മരണത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ട നീ വീണ്ടും ഈ നാട്ടിലേക്ക് വരരുതെന്ന് നിന്റെ അമ്മച്ചി ഉൾപ്പെടെ പലരും പറഞ്ഞു. എന്നിട്ടും വന്നത് പലതും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാ. അതുകൊണ്ട് തന്നെ ഇനി നീ ആ നാട്ടിലേക്ക് പോണ്ട. നിന്റെ അമ്മച്ചിയോട് പറഞ്ഞേക്ക് ഏതെങ്കിലും പള്ളിയിൽ സെമിത്തേരി കണ്ടുവയ്ക്കാൻ, നിന്നെ അടക്കാൻ. ശരിക്കും ഒറ്റപ്പെട്ടു പോയി രോഹിണി അല്ലേ? രാഖിമോൾ മരിച്ച സങ്കടം ഒരു ഭാഗത്ത്, നിരപരാധിയായ ജോസാറ് ജയിലിൽ കിടക്കുന്നതിന്റെ വിഷമം മറുഭാഗത്ത്, പിന്നെ ചതിയനായി ഒരുത്തന്റെ വാക്ക് കേട്ട് വീട്ടുകാരുടെ കുത്തുവാക്ക് വേറെ. ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള രോഹിണി, അവിടെ കിടക്കുന്ന പലരും എനിക്ക് പരിചയമുള്ളതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറിന് പകരം ഞാൻ പോവാന്ന്. എന്നിട്ട് സാറ് കേട്ടില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്ന് കരുതുന്ന ആളാ ജോസാർ. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഗതി വന്നതിലാ എന്റെ സങ്കടം. കൊന്നത് ശരത് തന്നെയാ, അത് 100% ഉറപ്പാ. പിന്നെങ്ങനെ ആ ബോഡി ജോസാറിന്റെ വീട്ടിൽ വന്നു? രാഖിമോള് വരുന്ന സമയത്ത് ജോസാർ അവിടെ ഇല്ലായിരുന്നു, കൊറേ കഴിഞ്ഞാ വന്നത്. അതിനിടയില് ശരത്തോ അവൻ വിട്ട ആൾക്കാരോ കാര്യസാധ്യമാണ്. അങ്ങനെ വരാൻ തന്നെയാ സാധ്യത.
പക്ഷേ എങ്ങനെ തെളിയിക്കും? രോഹിണി എന്തുകൊണ്ടാ ഇനിയും സത്യങ്ങൾ ആരോടും പറയാത്തത്? പറയണം. ഇനി എല്ലാവരോടും അത് തന്നെയാ തീരുമാനവും. നന്ദനെ എത്രയും പെട്ടെന്ന് എല്ലാം അറിയിക്കണം. അവനെ നന്ദൻ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. എന്നാലും അവനെ ഇനി ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിർത്താൻ പാടില്ല. നേരത്തെ അത് ചെയ്യണമായിരുന്നു, ചെയ്യാതിരുന്ന വലിയ തെറ്റായിപ്പോയി. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. അവനെ എല്ലാ അർത്ഥത്തിലും തകർത്തതാ. ഒരു വീട് കെട്ടാൻ വേണ്ടി അവനെ കൊണ്ട് 10-20 ലക്ഷം രൂപ ഞാൻ മുടക്കിച്ചു. ലീന ടീച്ചറും അവനെ കൊണ്ട് ഒരുപാട് പണം തൂർത്തടുപ്പിച്ചു. കാലെണയെടുക്കാനില്ലാതെ തെണ്ടുന്ന ഒരുത്തനായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. എന്നാ പാളിപ്പോയി, അവിടെ അവൻ അനുകൂലമായി ദൈവം നിന്നു. ഏതായാലും ഇനി മെല്ലെ പോണ്ട, കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു വ്യക്തത വേണം. ഞാൻ ഇന്ന് തന്നെ നന്ദനോടെല്ലാം പറയാം. നന്ദനെ ഒരു കൊലയാളിയാക്കരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും നല്ല തല്ലു കിട്ടണം അവന്. ഞാൻ കൊണ്ടു വിടാം. വേണ്ട. ഇപ്പോഴാണോ രോഹിണിക്ക് ബോധോദയം ഉണ്ടായത്? എടാ, ഇത് ആ കൊച്ചു നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോ രോഹിണി സത്യങ്ങൾ പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതും ശരിയാ. ജോസ് സാറിന് നന്ദൻ ഉൾപ്പെടെ എല്ലാവരും അംഗീകരിച്ചതാ. ആ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും സമയമുണ്ടായിരുന്നു നന്ദനെ വിവരങ്ങൾ ധരിപ്പിക്കാൻ. ആ സമയത്ത് മോചിതം ഉണ്ടായിരുന്നോണ്ട് എന്നായാലും അവ പിടിക്കപ്പെടുമെന്ന് അവരൊക്കെ കരുതി. അത് സംഭവിക്കുകയും ചെയ്തേനെ. അതിനിടയിലാണല്ലോ രാഖിയെ പോലെ തന്നെ മോചിതയും മറഞ്ഞത്. അവളിനി ആപത്തൊന്നും കൂടെ തിരിച്ചെത്തിയാ മതിയായിരുന്നു. തിരിച്ചു വരാനായിരുന്നെങ്കിൽ എപ്പോഴേ വന്നേനെ. അപ്പോ അവളിനി വരില്ലേ അച്ഛാ? ഇപ്പൊ തന്നെ വരും, വന്ന് തള്ളും. ഒന്നിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമല്ല അച്ഛാ, മോചിത എന്തുകൊണ്ടും വരേണ്ട സമയമായിരുന്നു ഇത്. അത്രക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയി. എന്നാരും വിശ്വസിക്കില്ല, അത് പോട്ടെ. എന്നും സത്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുകയും ചെയ്തവരെല്ലാം ഇന്ന് വേദനിക്ക. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും കാരണം അവരുടെയൊക്കെ മെല്ലെ പോക്ക് തന്നെയാ. ഈ പനിയത്തിനെ കൊന്നവന് കൂട്ടുനിൽക്കുന്നവളാ കുട്ടി. അങ്ങനെയാ എല്ലാവരുടെയും ധാരണ. എന്നു മാത്രമല്ല, ഈ സംഭവമൊക്കെ നടന്നുകൊണ്ട് ഇപ്പോഴും സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലാത്ത നിന്റെ പെങ്ങള് ചെയ്തതൊക്കെ നന്ദൻ മറന്നു എന്ന് വേണം കരുതാൻ. നയനോടുള്ളതിനേക്കാൾ ദേഷ്യപ്പോ നന്ദന് രോഹിണിയോട് കാണും. ആ, അതങ്ങനെ തന്നെയാ. ശരിക്കും രോഹിണി ആ വീട്ടിൽ ഇപ്പൊ ഒറ്റപ്പെട്ടിരിക്കുക, ആരും മിണ്ടുന്നില്ലെന്നാ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ ആ കുട്ടി പറയുന്നത് ആരെങ്കിലും കേൾക്കുവോ? പിന്നെ ജയിലിൽ നിന്നിറങ്ങിയ നന്ദനെ കൊണ്ട് ജോസിനെ കൊല്ലിക്കും. ശരത്തും നിന്റെ പെങ്ങളും കൂടി. മിക്കവാറും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് മോനെ. അവസാനം ജോസ് മരിക്കും, നന്ദൻ ജയിലിലും പോകും, പിന്നെ വൃന്ദാവനത്തിലെ സാരഥി അവന, നാട് നീള പെണ്ണുകെട്ടി നടക്കുന്ന മനുഷ്യപ്പറ്റില്ലാത്തൊരുത്തൻ, പിന്നെ കൂട്ടിന് ഇവിടത്തെ ഒരു സന്തതി ഉണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ ആ വീടിന്റെ രണ്ട് മരുമക്കളും കൂടി അവിടെയുള്ളവരെയൊക്കെ കൊല്ലാക്കൊല ചെയ്യും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. അതിനുവേണ്ടി വാളെടുക്കേണ്ടി വന്നാ ഞാൻ വാളെടുക്കും. തർക്കിക്കാനൊന്നും വയ്യ, ഞാനേ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. വാക്കത്തിനരൻ എന്റെ ഏട്ടനാണെങ്കിലും പറയുവാ, നന്ദേട്ടനെ ശരത്തേണ്ണൻ തമ്മിൽ തെറ്റിക്കാൻ രോഹിണി ചേച്ചിക്കൊപ്പം കൂടിയിരിക്കും അങ്ങേര്. അത് നീ പറയണ്ട, എനിക്കറിയാം. ഒരു ദിവസം ഞാൻ അവന്റെ നെഞ്ചിടിച്ച് വാട്ടുകയും ചെയ്യും. കൂടെ നിൽക്കേണ്ടതും കൂറുമാറുമ്പോ കൊന്നാലും കുഴപ്പമില്ല. അവനെ കൊല്ലാതെ വിട്ടത് എല്ലാ പ്രശ്നത്തിനും കാരണം. ജോസിന് രണ്ടു തവണയും അവന് ഒരു തവണയും കുത്തേറ്റു, എന്നിട്ടും ചത്തില്ല. അവിടെയാ പാളിപ്പോയത്. എന്നാ ഇനി ആ പാളിച്ച പറ്റില്ല. ഏതായാലും ഗുണ്ട എന്ന പേരെടുത്തു. ഇനി അങ്ങനെ തന്നെ പോയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇവനെയൊക്കെ പോലുള്ള കരടുകൾ തീരണം. അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാന്നേ. കൈ എടുക്കടി. ഞാൻ കണ്ടു രോഹിണിയോട് നിന്റെ ആങ്ങളെ സംസാരിച്ച് നിൽക്കുന്നത്. അവനെയൊക്കെ എന്തർത്ഥത്തിൽ അവൾ സ്നേഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം ജീവിത അപകടത്തിലാവുമ്പോ ഇതുപോലുള്ളവരെയൊക്കെ വിശ്വസിക്കും. ഞാൻ നിന്നെ വിശ്വസിച്ചതുപോലെ. എന്നാൽ അപകടകാരികളെ കണ്ടെത്തി അവരെ വെട്ടിമാറ്റിയില്ലെങ്കിൽ അത് സ്വയം കുഴികുത്തലിന് തുല്യമായിരിക്കും. രോഹിണി ഈ സൗഹൃദത്തിലൂടെയും അടുപ്പത്തിലൂടെയും രാഖി മോളെ കൊന്നു. ഇനി ഞാൻ അനുവദിച്ചു കൊടുക്കത്തില്ല. അളിയന്റെ തട്ടുകട എന്ന പേര് പറഞ്ഞു തന്ന അവനെ ഞാൻ വെട്ടിമാറ്റും. അങ്ങനൊരു അളിയനെ എനിക്ക് നീ വേണ്ട. സമയത്ത് താൻ ഒന്നും ചെയ്തില്ല. അവന് വളരാനുള്ള അവസരം കൊടുത്തു. അവൻ തന്നെയായിരിക്കും പ്രതി, അതിലൊരു സംശയമില്ല. രാഖിമോള് വരുന്ന സമയത്ത് ജോസാർ അവിടെ ഇല്ലായിരുന്നു. കുറെ കഴിഞ്ഞാ വന്നത്. അതിനിടയിൽ ശരത്തോ അവൻ വിട്ട ആൾക്കാരോ കാര്യസാധ്യമാണ്. എനിക്ക് ചിലത് പറയണമെന്നുണ്ട് നിന്നോട്. എനിക്കൊന്നും കേൾക്കണ്ട. കേട്ടേ പറ്റൂ, അല്ലെങ്കിൽ ഇനിയും തകർച്ചകളുണ്ടാവും. എല്ലാവരും തമ്മിൽ തല്ലിപ്പിരിയും. രാഖിമോളുടെ പോലെ പ്രതീക്ഷിക്കാത്ത മരണവും നടക്കും. നിങ്ങളിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? കാത്തു കാത്തിരുന്നു ഒരുവനെ ഇന്ന് വരും നാളെ വരുമെന്ന് എന്റെ മോളെ പറഞ്ഞു പഠിപ്പിച്ച അവളുടെ അച്ഛന് അവസാനം എത്തേണ്ട സമയത്ത് തന്നെ ആളെത്തി. കാലനെ പോലെ അവസാനം എത്തേണ്ട സമയത്ത് തന്നെ ആളെത്തി. കാലനെ പോലെ. കാലനെ പോലെയോ? അതെ, അവന് ഞാൻ മാത്രമല്ല ഭാര്യയായിട്ട്. നിർത്തടി. നിന്റെ സ്വഭാവം ഇനി ശരത്തേട്ടനുണ്ടെന്ന് നീ സമർത്ഥിക്കണ്ട. അതെ, നിനക്ക് മടങ്ങി വന്ന ഭർത്താവ് കാലന. എന്ന് വെച്ചാ
അപ്പോഴേക്കും നിന്റെ ഉള്ളിൽ അവൻ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ജയിലിൽ കിടക്കുന്ന ആ ദ്രോഹി ഇനി നീ ഒന്നും മിണ്ടരുത്. മിണ്ടിയ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ശരത്തേട്ടനെ കുറിച്ച് ഒന്നും പറയാനുള്ള യോഗ്യത നിനക്കില്ല. അത് സ്വന്തം മോള് പോലും മനസ്സിലാക്കി ഈ പ്രായത്തിൽ തന്നെ. നിനക്ക് അവനെ വേണമെങ്കിൽ ജയിലിൽ നിറങ്ങുമ്പോ കൂടെ പൊയ്ക്കോ. എന്നാലും അവന്റെ ഉപദേശം കേട്ട് ശരത്തേട്ടനെ താറടിക്കാൻ ശ്രമിച്ചാൽ സ്വയം നാറൂന്നല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. കണ്ടു ഞാൻ വേറൊരു കൊലയാളിയായിട്ട് സംസാരിച്ച് നിൽക്കുന്നത്. നല്ലവനായെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്നവനുമായിട്ട് നരനും ജോസും ഒക്കെ ഇപ്പൊ നിന്റെ കമ്പനി. അച്ഛന്റെ അമ്മയുടെ സ്വഭാവം പകർത്തിയ മകള് അത്തരക്കാരുമായിട്ട് സഹകരിച്ച് ഇപ്പൊ ക്രിമിനൽ സ്വഭാവക്കാരിയായി. ആ സ്വഭാവം തന്നെയാ നിങ്ങളെ കൊണ്ട് ഇപ്പൊ ഇതൊക്കെ പറയിപ്പിച്ചത്. ശരത്തേട്ടനെ ദുഷിച്ചതും അതുകൊണ്ട് തന്നെയാ. അത് ഇങ്ങോട്ട് വേണ്ട. എല്ലാം കേൾക്കാൻ ചെവി തരൂ ഒരുത്തി. ജയിലിൽ കിടക്കുന്നവന്റെ അമ്മച്ചി അവിടെ പോയി വിളമ്പിയാ മതി. അയ്യോ, ഞാനൊന്നും കേട്ടിട്ടില്ല. എങ്കിലും ചൂടായിട്ടാ നന്ദേട്ടൻ പോയെന്ന് മനസ്സിലായി. സഹോദരങ്ങൾ തമ്മിൽ ഇങ്ങനെ തല്ലുന്നത് കാണുമ്പോ സത്യം പറഞ്ഞോണ്ടല്ലോ എന്റെ ശരീരം വല്ലാതെ വരുന്നു. ദേഹമൊക്കെ അങ്ങ് തളരുവാ. എന്നുവെച്ചാലെ എനിക്കിപ്പോ ഈ വഴക്കൊന്നും കാണാനുള്ള ശക്തി ഇല്ല. ആസ്വദിക്കടി, ആസ്വദിക്ക. നിന്നെ ഇവിടെയൊക്കെ കയറ്റിയത് ഞാനല്ലേ. അപ്പൊ നന്ദി കേട് കാട്ടേണ്ടത് എന്നോട് തന്നെയാ. അത് നീ അവനോടൊപ്പം ചേർന്ന് നന്നായി ചെയ്യുന്നുണ്ട്. അതെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാം മനസ്സിലാവുന്ന ഒരാള് മുകളിലുണ്ടടി. ആള് നിന്റെ ആങ്ങളെ തിരുത്തി. അതുപോലെ നീയൊക്കെ മാറും. അങ്ങനെ മാറാൻ തക്ക അനുഭവങ്ങള് നിനക്കൊക്കെ ഉണ്ടാവും. അതിന് വലിയ കാലതാമസം ഒന്നും ഉണ്ടാവില്ല. എന്റെ രാഖി മോളുടെ ആത്മാവ് നിന്നോടൊക്കെ പകരം ചോദിച്ചിരിക്കും. ജീവിച്ചിരിക്കുന്നവരല്ലേ നിനക്കൊക്കെ ഇട്ട് തട്ടാൻ പറ്റും. ആത്മാവിനോട് കളി നടക്കില്ലല്ലോ. ഇനി ആത്മാവെങ്ങാനും വരുമോ? അന്ന് പാടി. നീ വെറും മന്ദബുദ്ധിയ, അതുകൊണ്ട് ഇരുന്ന് പോകെ എത്തേ ഉള്ളു. ഇനി ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ വിശ്വട്ട പ്രയോജനം? മോൾക്ക് അത്രേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. ആയുസൊക്കെ ഒരുപാടുണ്ടായിരുന്നു ജയപ്രഭേ. എന്നാൽ വീട്ടിനകത്ത് കയറാൻ പാടില്ലാത്ത ചിലർക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം കൊടുത്തു. അവിടെയാണ് പിഴച്ചത്. വീട്ടിനകത്തേക്ക് വരണമെന്നില്ല എനിക്കിപ്പോ. വന്നാൽ മോള് വന്ന് വിളിക്കുന്നത് പോലെ തോന്നും. മോൾ അവിടെ ഉള്ളതുപോലെ എനിക്ക് തോന്നും. എന്റെ അവസ്ഥയും അത് തന്നെയാ. ഇത് കുടിക്കേ. ഞങ്ങള് രാഖിമോളെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കയായിരുന്നു മോനെ. എല്ലാരും ആ സങ്കടത്തിൽ തന്നെയാ. എന്നാൽ അതൊക്കെ മറന്ന മട്ടിൽ സഞ്ചരിക്കുന്നുണ്ട് ഒരാള്, മൂത്ത സന്താനം. ഇന്നവള് നരനോട് റോഡരികിൽ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ജോസിനോട് ചങ്ങാത്തം, നരന് മാന്യത, ഇഷ്ടമില്ലാത്തത് ശരത്തേട്ടനെ. രാഗി മരിച്ചിട്ടും അവക്ക് മാറ്റമില്ലേ? അത് ഇല്ല, കുഴപ്പമൊന്നുമില്ല. ച കുഴപ്പമുണ്ട്. പിന്നെ എന്നെ സമാധാനിപ്പിക്കാനായി ആരും ഒന്നും വിളിക്കണ്ട. ഒരിക്കൽ തള്ളിക്കളഞ്ഞവനെ പിന്നെ ജീവിതത്തോട് അടുപ്പിക്കുന്നത് തെറ്റാണ്. ജോസിനെ ന്യായീകരിക്കാൻ പാടില്ലായിരുന്നു. മനുഷ്യന്റെ മനസ്സിനെ തിരിച്ചറിയുന്ന ഒരാൾ, മനുഷ്യ മനസ്സിനെ അളക്കാൻ കഴിയുന്ന ഒരാൾ മയത്തോടെ പുഞ്ചിരിയുമായിട്ട് വരും. അതുതന്നെയാ ജോസിൻ ചെയ്തത്. എന്നാൽ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവനാണ് എന്റെ കുഞ്ഞിനെ കൊന്നതെന്ന്. രോഹിണി എത്ര നാളവിടെ ഒന്നിച്ച് താമസിച്ചതാ? അതിന്റെ റിസൾട്ട് അമ്മയ്ക്ക് അറിയാലോ. ആരുമായിട്ടാണ് രോഹിണി ചേച്ചി അടുക്കാൻ പാടില്ലാത്തത്, അവരുമായിട്ട് രോഹിണി ചേച്ചി ഇപ്പൊ സൗഹൃദം കൂടുന്നത്. പറഞ്ഞു വിലക്കണം. ശരത്തിന് ഇഷ്ടമില്ലാത്തത് ഒന്നും ചെയ്യരുതെന്ന് പറയണം. നരനും നയനയും കൂടിയാണ് എന്നെ ഈ രീതിയിലാക്കിയത്. എന്നിട്ട് അവള് തന്നെ നയനെ വീട്ടിനകത്ത് കയറ്റി. പോട്ടെ, നിന്റെ കുഞ്ഞ് അവളുടെ വയറ്റിനകത്തുണ്ട്. എന്നാൽ എന്നെ മാത്രമല്ല, അവളെയും കൊല്ലാതെ കൊന്നു. ആ നരനുമായി ചങ്ങാത്ത കൂടേണ്ട കാര്യം എന്താ? അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. പുറമെ പുഞ്ചിരി കാട്ടുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരാളിക്കത്തൽ ഉണ്ടെന്ന് എനിക്കറിയാം. രോഹിണി ലീനയൊക്കെ എന്നോട് ആത്മാർത്ഥത കാട്ടുമ്പോഴും അവർ തമ്മിൽ അടുപ്പം ഉണ്ടായിരുന്നെന്ന് എനിക്കിപ്പോ ഒരു സംശയമുണ്ട്. രോഹിണിയും കൊല ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട്. നിക്കക്കള്ളി ഇല്ലാതെ വന്ന അവനത് ചെയ്യും.